ആക്ച്വലി വളരെ സീനിയറായിട്ടുള്ളൊരു ആർട്ടിസ്റ്റ്. എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് നല്ല ക്ലോസ് ആയിരുന്നു, കാരണം ഞങ്ങളുടെ സീരിയൽ ആദ്യമായിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത് പുള്ളിക്കാരനെ. ഭയങ്കര ക്ലോസ് ആയി, കാരണം ഭയങ്കര എന്താ പറയുക, ബ്രാഹ്മിണും നമ്പൂതിരിയും ഒക്കെ ആയതുകൊണ്ട് തന്നെ പഴയ കഥകളും കാര്യങ്ങളൊക്കെ പുരാണങ്ങളൊക്കെ കേൾക്കാനും പറയാനും മന്ത്രങ്ങൾ പറയാനും ഒക്കെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു പുള്ളിക്ക്. സോ അങ്ങനെ ഞങ്ങൾ നല്ല ക്ലോസ് ആയിരുന്നു കൈലാസ് ചേട്ടനായിട്ട്. പിന്നെ അസുഖം കൂടിയപ്പം പുള്ളി ഞങ്ങളെ സീരിയലിൽ നിന്ന് മാറുകയുണ്ടായി. അതിന് ശേഷം പോലും കോണ്ടാക്ട് ഉണ്ടെന്ന് വെച്ചാൽ കോണ്ടാക്ട് വളരെ കുറവായിരുന്നു, പക്ഷെ നല്ലൊരു ആത്മബന്ധമായിരുന്നു. കാരണം എന്താ പറയുക, കുറേ കാര്യങ്ങൾ പറഞ്ഞതും എസ്പെഷ്യലി ഇങ്ങനത്തെ എന്താ പറയുക ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതെല്ലാം കുറേയെല്ലാം പുള്ളിയുടെ അടുത്ത് തന്നെയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ നല്ലൊരു ആക്ടറായിരുന്നു, സീനിയർ ആക്ടറായിരുന്നു. എന്ന് വെച്ച് പറഞ്ഞാൽ വളരെ ചുരുക്കം പേരെയുള്ള മലയാള സിനിമയിലോ സീരിയലിലോ പറയാൻ വേണ്ടിയിട്ട് രജനീകാന്തിൻ്റെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്തു. പുള്ളിയുടെ അടുത്ത് പോലും അടുത്ത ബന്ധമുള്ള ഒരാളായിരുന്നു കൈലാസ്നാഥേട്ടൻ. സോ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല, അതിൻ്റെ ഒരു വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. സോ സാന്ത്വനം ഫാമിലിക്ക് ഇത് വലിയൊരു നഷ്ടമാണ്. ഞാൻ മദ്രാസിൽ ആദ്യമായിട്ടൊരു സിനിമയുടെ വർക്കിനൊക്കെ പോകുമ്പോൾ ഒരുതലി രാഗത്തിൻ്റെ കണ്ണത്തോ ദൂരമുള്ള ഫ്ലക്സിൽ പ്രധാന വേഷക്കാരനായി ഇദ്ദേഹം നിൽക്കുന്ന, അല്ലെങ്കിൽ പാലൈവന ചോല പോലുള്ള സിനിമകളിലൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ തമിഴിലൊരു കാലത്ത് ഏറ്റവും തിരക്കുള്ള ആളായിരുന്നു. പക്ഷേ എന്തോ അനുഭവഭാഗ്യമില്ല, ഒരു പടം ഡയറക്ട് ചെയ്തു, ഇന്നല്ല മാഷാ എന്ന് പറഞ്ഞൊരു പടം ഡയറക്ട് ചെയ്തു, അതും വിചാരിച്ചാലും പോയില്ല. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ ശ്രീമാരൻ തമ്പി സാറാണ് പ്രൊഡ്യൂസ് ചെയ്തത്. എന്നാലും എന്താ പറയുക, ജീവിതത്തിൽ നന്നായിട്ട് ജീവിച്ചു ആ മനുഷ്യൻ. നന്നായിട്ട് വെറ്റില മുറുക്കുകയൊക്കെ മുറുക്കി സെറ്റിൽ നല്ല തമാശകൾ പറഞ്ഞ് നല്ല രീതിയിൽ ജീവിച്ചു. കുറേ നല്ല സിനിമകളിലും കുറേ നല്ല സീരിയലുകളിലും അഭിനയിച്ചു. പക്ഷേ കഴിഞ്ഞ 2 വർഷക്കാലമായി ശരിക്കും കഷ്ടപ്പെട്ടു അദ്ദേഹം. എനിക്ക് ആകെയുള്ളൊരു വേദന, അദ്ദേഹത്തിൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം പോയതാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം പോകുമ്പോൾ ആ അമ്മയുടെ വേദനയാണ് എനിക്ക് ആലോചിച്ചിട്ട് പിടികിട്ടാത്തത്. എന്തായാലും എന്താ പറയുക, എന്നെ ഒരു 8-10 ദിവസം മുമ്പ് ധന്യ വിളിച്ചിരുന്നു, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല ചേട്ടാ, അച്ഛൻ ഇനി രക്ഷപ്പെടില്ല, അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജായി, ഇൻറ്റേണൽ മുഴുവൻ പ്രോബ്ലമായി എന്ന് പറഞ്ഞ് ധന്യ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, നിൻ്റെ ഭർത്താവ് ഒരു പൂജാരിയാണ്, നീ നന്നായിട്ട് പ്രാർത്ഥിക്കുക അച്ഛന് വേണ്ടി, അതിനപ്പുറം ഒന്നും ചെയ്യേണ്ട എന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതാണ് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെന്ന് പറഞ്ഞ ഒരു വിളി വരുമെന്ന്. ഒരു നല്ല മനുഷ്യനായിരുന്നു, സിനിമയുടെ യാതൊരു പളവളപ്പും ഇല്ലാത്ത ഒരു സാധാരണക്കാരൻ കൈലാസ്. എനിക്ക് മദ്രാസിൽ വെച്ച് എനിക്കറിയാം, പഴയ അവരുടെ ഒരുതലി രാഗം സിനിമയിൽ ഇവർ ശങ്കരേട്ടൻ പിന്നെ രവീന്ദ്രൻ ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രൂപ്പ് സമയത്ത് തുമ്പു എന്നാണ് ഞാൻ വിളിക്കുന്നത്. അത് ആ പടത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് തുമ്പുവാണ്, തുമ്പു എന്നാണ് ഞാൻ വിളിക്കുന്നത്. കൈലാസിനെ ഒരിക്കലും ഞാൻ വിളിക്കുകയില്ല. പിന്നെ ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷം പലപ്പോഴും പല സ്ഥലങ്ങളിൽ വെച്ച് കാണും, എല്ലാ ഫംഗ്ഷനിലും കാണും. വളരെ നല്ല ഒരു ബിഹേവിയറാണ്, നല്ല ഇതാണ്. ഇടയ്ക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് മോൾ വിളിച്ചിരുന്നപ്പം, എറണാകുളത്ത് മോളുടെ വീട്ടിലേക്കാണ് പോയിരുന്നത്, അപ്പം വയ്യ എന്നൊക്കെ പറഞ്ഞിരുന്നപ്പം നമ്മൾ എല്ലാവരും ഹെൽപ്പ് ചെയ്ത് നല്ല ഇതിൽ കൊണ്ടുവരുമായിരുന്നു. ഒന്ന് പോയിട്ട് ഇനി 1 വർഷം കഴിഞ്ഞില്ല, അതിന് പെട്ടെന്ന് ഇങ്ങോട്ട് വീണ്ടും കയറി. പിന്നെ മോള് വിളിച്ച് പറഞ്ഞു, മോള് തന്നെ പറഞ്ഞു, ആൻറ്റി അത് എനിക്ക് ഇത്തവണ കുറച്ച് കണ്ണികേട് തോന്നുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അവൾ തന്നെ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ലത് പോകുന്നതാണ് നല്ലതെന്ന്. ആ ഒരു രീതി തന്നെയാണ് അവൾ പറഞ്ഞു, ഷിപ്പ് പ്രിപ്പേർഡ് ആണ് ആൻറ്റി എന്ന് പറഞ്ഞു. അപ്പം അവളെങ്ങനെ വിഷമിക്കല്ലേ വിഷമിക്കല്ലേ എന്ന് എന്നും ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചുകൊണ്ട് തന്നെ ഇരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നിത്യശാന്തി. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ഭാരത് ഭവനിലാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട ചലച്ചിത്ര സീരിയൽ നടൻ ശ്രീ കൈലാസ്നാഥിൻ്റെ ഭൗതിക ശരീരം ഏതാനും നിമിഷങ്ങൾക്കകം ഈ ഭാരത് ഭവനിലെ എത്തിച്ചേരും. അപ്പോൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ മലയാളം സിനിമ സീരിയൽ രംഗത്തെ നിരവധി നടിയും നടന്മാരും സാങ്കേതിക പ്രവർത്തകരും ഇവിടെ ആ ഡെഡ് ബോഡി കാത്തു നിൽക്കുക. ശ്രീ കൈലാസ്നാഥുമായി എനിക്ക് വളരെ കാലമായുള്ള ബന്ധമാണ്. ഒരുമിച്ച് അഭിനയിക്കുവാൻ ധാരാളം അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. തമിഴിലെ ഒരു തലയെ രാഗമെന്ന സിനിമയിലൂടെ തമിഴകവും പിടിച്ചടക്കിയ ശ്രീ കൈലാസ്നാഥ് പക്വതയാർന്ന മിതത്വം പാലിക്കുന്ന ഏത് കഥാപാത്രത്തെ കിട്ടിയാലും അതിഗംഭീരമായി അവതരിപ്പിക്കുവാൻ അനിതര സാധാരണമായ ഒരു കഴിവ് ഉള്ള ഒരു നല്ല നടനായിരുന്നു ശ്രീ കൈലാസ്നാഥ്. നിർഭാഗ്യവശാൽ ഈ അടുത്ത കാലത്തായി അദ്ദേഹം ഹൃദ്രോഗം അദ്ദേഹത്തെ ബാധിക്കുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരിക്കുകയും പിന്നീടും ഒരു പുനർജന്മം പോലെ തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരികയും സീരിയൽ സിനിമാ മേഖലയിൽ സജീവമാവുകയൊക്കെ ചെയ്ത് ഞങ്ങളുമൊക്കെ വളരെയധികം സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് ഈ ദൗർഭാഗ്യം സംഭവിച്ചിരിക്കുന്നത്.
വളരെ വേദനയുണ്ട്. അദ്ദേഹവുമായി സഹകരിച്ച ആ നല്ല നിമിഷങ്ങൾ, എപ്പോഴും എല്ലാവരെ കുറിച്ചും നല്ലത് മാത്രം പറഞ്ഞിരുന്ന ആ വലിയ നടൻ്റെ ഈ വേദനാജനകമായ ഈ വേർപാട് വല്ലാത്ത ശൂന്യത സൃഷ്ടിക്കും. ആ ഓർമ്മകളിൽ നിന്നുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ എൻ്റെ ഹൃദയാഞ്ജലി ഹൃദയപൂർവ്വം അർപ്പിക്കുന്നു. Thank you.